ഇതെന്താ സാധനം എന്നാവട്ടെ ഒരു പിടുത്തം കിട്ടില്ല. ഒരുവിധം ഗുജറാത്തി സാധനങ്ങളുടെ പേരൊക്കെ എനിക്കറിയാം. ഹായ് ഫ്രണ്ട്സ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്. ഞാനിപ്പോൾ ജാംനഗറിൽ നിന്ന് രാജ്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്കോട്ടിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് ഒരു ഹൈവേ ആണ്, ഡയറക്റ്റായിട്ട് ഒരു ഹൈവേ ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത് വേറൊരു വില്ലേജിലൂടെയുള്ള കളവാട് വഴിയുള്ള ഒരു റൂട്ടാണ്. ഈ റോഡ് നല്ല റോഡാണ്. അപ്പോൾ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും നല്ല രസമുള്ള കാഴ്ചകൾ കാണാമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വില്ലേജിലൂടെയുള്ള ഒരു റൂട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ രാജ്കോട്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. മഹാത്മാഗാന്ധിയുടെ കുട്ടിക്കാലം രാജ്കോട്ടിലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആ പഴയ വീടുണ്ട്, മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന പഴയ വീടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡാമുണ്ട്, അജി ഡാമുണ്ട്. പിന്നെ പ്രദ്യുമൻ സുവോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് രാജ്കോട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ റൂട്ട് തിരഞ്ഞെടുക്കാൻ കാരണം ഇത് ഗ്രാമത്തിലൂടെയുള്ള യാത്രയായതുകൊണ്ട് ഒരുപാട് ഗ്രാമീണ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെയുള്ള ഗ്രാമീണരോട് സംസാരിക്കാം, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. പിന്നെ പിന്നിലുള്ളത് ഒരു ഡാമാണ്. അപ്പോൾ ഈ ഡാമിൽ മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ തീരെ വെള്ളം വളരെ കുറവാണ് ഇവിടെ. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഗുജറാത്തിൽ ഭയങ്കര മഴ പെയ്യും, കാറ്റ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാലാവസ്ഥ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല. ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. കാറ്റൊന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇത് നല്ലതാണ്, റൈഡ് ചെയ്യാൻ സുഖമാണ്, ബൈക്ക് റൈഡ് ചെയ്യാൻ എളുപ്പമാണ്, വെയിലില്ലാതെ യാത്ര ചെയ്യാം. ഇപ്പോൾ ജാംനഗറിൽ നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ഉണ്ട് രാജ്കോട്ടിലേക്ക്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. നിങ്ങൾക്ക് നല്ല കാഴ്ചകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ ഹെൽമെറ്റിൻ്റെ മുകളിലാണ് ഇത് ക്യാമറ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി നല്ല രസമുള്ള കാഴ്ച കിട്ടും. അപ്പോൾ ഓക്കെ. ഇവിടെ ഇപ്പം മഴക്കാലം വരാനായതുകൊണ്ട് കർഷകർ കൃഷിപ്പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നില ഉഴുന്ന കർഷകർ, അതുപോലെ തന്നെ വിത്ത് വിതക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കർഷകൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയി നോക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് അദ്ദേഹത്തിനോട് കുറച്ച് നേരം സംസാരിച്ച് നോക്കാം. आपका नाम क्या है भाई? सुरेश भाई। सुरेश भाई। ये खेती बाड़ी आपका है? हाँ। कितना है, कितना ज़मीन कितना है? 19 बीघा।
19 बीघा। ये क्या क्या बनाते हैं इधर अभी? अभी तो हाँ खेती करते हैं। ये क्या बनाते हैं इस बार? मूंगफली बहु वाली मूंगफली मूंगफली बनाते हैं. കടലനെയാണ് ഈ മൂംഫലി എന്ന് പറയുന്നത്. हमारे लैंग्वेज में कदला बोलते हैं. कदला है. बारिश बारिश के बाद है ना, बारिश मिलने के बाद अभी तैयार करते हैं जमीन तैयार. हाँ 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 ओके ओके. अच्छा ഇത് കടലക്കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഭൂമി ഇത് അങ്ങനെ ഉഴുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ കൃഷി ആരംഭിക്കും. ഈ കടലക്കൃഷിക്ക് നല്ല വെള്ളം വേണം, എന്നാൽ മാത്രമേ കടലക്കൃഷി നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ये आपका बच्चा है भाई? नहीं मजदूर. हाँ ओके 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 भाई शुक्रिया. चलते കാളൻ്റെ കൊമ്പ് കണ്ട ജാതി കൊമ്പാണ്. അടിപൊളി കാളകളാണ് കേട്ടോ. അല്ലെങ്കിൽ ഗുജറാത്തിലെ കാളകൾ ഭയങ്കര ഹൈറ്റാണ്, ഹൈറ്റും വെയിറ്റും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വലിപ്പമുള്ള കൊമ്പാണ്. ഒരാളെക്കാൾ ഉയരണ്ട് സത്യം പറഞ്ഞാൽ കാളക്ക്. അങ്ങനെ പുള്ളീൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ചെയ്ത്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇത് ചെയ്യാനുള്ള തിരക്കിലാണ്, ഈ ഉഴുന്ന് മറിക്കുന്ന തിരക്കിലാണ്. ഇനി ഇങ്ങനെ ഒരുപാട് കൃഷിപ്പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് പല ഭാഗത്തും. അപ്പോൾ നമുക്ക് അവരടുത്തൊക്കെ പോയി ഇങ്ങനെ സംസാരിച്ച് നോക്കാം പോകുന്ന വഴിക്ക്. അതൊക്കെയല്ലേ ഒരു രസം. അല്ലാതെ ഒരു സ്ഥലത്ത് പോയി അവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടുവരുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. क्या है भाई? ये फ्रूट क्या है? ये ड्रैगन फ्रूट है ना. हाँ अच्छा है. ઊભી ચીરીને પછી આખી સાઈલ આવી નીકળે. ઈ જાલ કાઢ નાખે પછી વચ્ચેનો માર્ગ નીકળે. કાકડી જેવા હવે આવશે. હજી શરૂઆત જ થઈ છે. આ 15 દિનની વાર લાગશે હજી આને. ફળ જાજા હે, કાચા હે બધે. આ તો બે રહી ગયા હોય. ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാം കണ്ടിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ സൈഡിൽ ഈ കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. ഈ ചെറുതായിട്ട് ഇത് കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിൽ പഴുത്തതുണ്ട്, ചിലത് പഴുത്തതുണ്ട് ഇവിടെ. പിന്നെ വേറെ ഇവിടെ ഒരു വെറൈറ്റി ഉണ്ട്, അപ്പുറത്ത് ഈത്തപ്പഴം പഴുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗുജറാത്തിൽ ഇങ്ങനെ ഈത്തപ്പഴം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയൊക്കെ കാണുന്നത്. ഇത് ഒരു തൂണിൻ്റെ മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഒരു തൂണിൻ്റെ മുകളിൽ ഒരു തൂണിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അത് ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്, എളുപ്പത്തിൽ പറിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതാണ് ചെറിയ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മൊട്ട് ഇതാ ഉണ്ടായി വരുന്നത്. കാണുന്നുണ്ട് എനിക്ക്? ഇത് വെറൈറ്റിയാണ് എന്തായാലും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത് കാണുന്നത്. ഈ ചാക്കിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് ഈത്തപ്പഴം. ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട് ഇവിടെ. ചെറുതായിട്ട് മഞ്ഞ കളറായിട്ടുണ്ട്. പഴുത്തത് കുറച്ച് അപ്പുറത്ത് ഞാൻ കണ്ട്. ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇത് പഴുത്ത ഈത്തപ്പഴം.
ഇതെവിടെ ഉണ്ട് പഴുത്ത ഈത്തപ്പഴം, പക്ഷെ വലുതല്ല, ചെറുതാണ്, കുഞ്ഞു ഈത്തപ്പഴമാണ്. ഒരു പക്ഷേ അത്ര കാലാവസ്ഥ അനുകൂലം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ഈ മരത്തിൽ കാണുന്ന ഈത്തപ്പഴം കുറച്ച് വലുതാട്ടാ. ഇത് കുറച്ച് വലുതാണ് ഈത്തപ്പഴം. ഇവിടെ ഒരു കുഞ്ഞ് ഈത്തപ്പഴ മരത്തിൽ ഇത് ഈത്തപ്പഴം ഉണ്ടായിട്ടുണ്ട്. ചെറുതാണ്. ഇത്ര ചെറിയ മരത്തിലൊക്കെ ഈത്തപ്പഴം ഉണ്ടാവുമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ ഒരു ഇതുപോലെ ഉണ്ട്, കള്ളിമുൾച്ചെടി പോലെ ഉണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു കള്ളിമുൾച്ചെടിയാണ്. ഇതെന്തിനാണ് ഇവന്മാരിങ്ങനെ കള്ളിമുൾച്ചെടിയൊക്കെ ഇത്ര ഗംഭീരമായിട്ട് വളർത്തണമെന്ന്. ഇതെല്ലാം അടിപൊളി ഫാമാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളാന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി നോക്കാം. ഒരുപാട് കൃഷികളുണ്ട് ഈ പോകുന്ന വഴിക്ക്, ഒക്കെ പോയി കാണാം. ഇവിടെ ഒരു ചേട്ടന് ചേച്ചി ഇവിടെ വിത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവർ കൃഷി ചെയ്യാൻ, എന്തൊക്കെയാണ് പരിപാടി എന്ന് നമുക്ക് പോയി നോക്കാം. പെർമിഷൻ ചോദിച്ചില്ല, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ഇവിടെ വിത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളി. आपका नाम क्या है भाई? हाँ, आपका नाम? वीडियो हाँ, आपका नाम? भाऊजी भाई. बाबूजी भाई, ओके ओके. ये क्या है भाई? ना ये क्या नाम क्या है? ये खाकर है एसपी. एसपी, ओके. 5 വീഗ. ആ ഓക്കെ ഓക്കെ. ഈ ഗുജറാത്തിൽ വിഗ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സെന്റ് എന്ന് പറയുന്ന പോലെയുള്ള ഒരു അളവാണ് വിഗ എന്ന് പറയുന്നത്. ബേ ഏക്കർ एक बीघा. 1 बीघा कितना है? 5 बीघा में 2 एकड़ है. 2 बीघे 1 एकड़. ओके. अब ये कितने महीने का काम है? 4 महीने का काम है. अभी बारिश आने तो करेगा. हाँ, वर्षा लावे तो. वर्षा लावे, हाँ. ये भी आएगा आपका पीछे.
ഒരു ചാല് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഉഴുന്ന് വെച്ചിട്ടുണ്ട്. ഈ ചാലിലാണ് ഇട്ട് കൊടുക്കുന്നത്. ये कवर करेंगे भाई ये अच्छा ഓക്കെ ബായ്, ശുക്രിയ ജാത്ത ശുക്രിയ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി അടുത്ത ഫാമിൽ പോയി നോക്കാം. ഒരു രക്ഷയില്ല പുള്ളീൻ്റെ അടുത്ത്. ഇനി അപ്പുറത്ത് ഈത്തപ്പഴത്തിൻ്റെ ചെടി ഉണ്ട്. അപ്പുറത്ത് ഈത്തപ്പഴത്തിൻ്റെ മരം ഉണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. ആ ഈത്തപ്പഴത്തിൻ്റെ മരം ഒന്ന് പോയി നോക്കാം. ना ये क्या नाम क्या है? ये खाकर है एसपी ओके. मुझे नहीं समझ रही है क्या है. ഇത് ഒരു സീഡ് ഇദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട് എനിക്ക്. പക്ഷേ ഞാൻ എത്ര നോക്കിയിട്ട് മനസ്സിലാണില്ല, ഒരു പിടുത്തം കിട്ടുന്നില്ല അതെന്താ സാധനം എന്നുള്ളത്. എന്ത് കൃഷിയാണെന്നുള്ള ഒരു പിടി കിട്ടില്ല. ഞാൻ പലതും ചോദിച്ചു നോക്കി. ഇനി വേറെ ആരോടും ചോദിച്ചു നോക്കണം, ഗുജറാത്തിലുള്ള ആരോടും ചോദിച്ചു നോക്കണം ഇതെന്താ സാധനം എന്ന്.